പുതുതലമുറയുടെയും സോഷ്യൽ നെറ്റ്വർക്കിംഗ് വെബുകളുടെയും ന്യൂ ജനറേഷൻ സിനിമകളുടെയും ഇഷ്ടതാരമാണ് ഫഹദ് ഫാസിൽ. ആദ്യ സിനിമയിലെ അഭിനയത്തിൽ അംബയെ പരാജയപ്പെട്ട ഫഹദിന്റെ ശക്തമായ രണ്ടാം വരവ് കൗതുകമുണർത്തുന്നതാണ്. ഷാനു എന്ന ഓമനപ്പേരായിരുന്നു കയ്യെത്തും ദൂരത്തിൽ നായകനായപ്പോൾ സ്വീകരിച്ചിരുന്നത്. ആദ്യ സിനിമയുടെ പരാജയത്തിനു ശേഷം ഷാനു എന്ന വിളിപ്പേര് സിനിമയിൽ ഉപയോഗിച്ചിട്ടില്ല. രണ്ടാം വരവിൽ ഫഹദ് ഫാസിൽ എന്ന ഔദ്യോഗിക നാമം തന്നെയാണ് തിരഞ്ഞെടുത്തത്. സ്വാഭാവികമായ നടനവും ഡബ്ബിംഗുമാണ് ഫഹദ് ഫാസിലിന്റെ കഥാപാത്രങ്ങളെ ശക്തമാക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഒരു മലയാള ചലച്ചിത്ര നടനാണ് ഫഹദ് ഫാസിൽ. ചലച്ചിത്ര സംവിധായകൻ ഫാസിലിന്റെ മകനായ ഫഹദ് ഫാസിൽ സംവിധാനം ചെയ്ത കയ്യെത്തും ദൂരത്തെന്ന ചലച്ചിത്രത്തിലൂടെയാണ് ആദ്യമായി സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്നത്. 2011 മികച്ച രണ്ടാമത്തെ നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ച അദ്ദേഹത്തിന് 2013 മികച്ച നടനുള്ള കേരള സംസ്ഥാന അവാർഡും ലഭിച്ചിട്ടുണ്ട്. ചലച്ചിത്ര നടി നസ്രിയ നസീമുമായി 2014 ഓഗസ്റ്റ് 21 വിവാഹിതരായി. തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്ന ചലച്ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച സഹനടനുള്ള 2017 ദേശീയ ചലച്ചിത്ര പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസം: തൃപ്പൂണിത്തുറ ചോയ്സ് സ്കൂളിലും ഊട്ടി ലൗഡേലിലുമുള്ള ലോറൻസ് സ്കൂളിലുമായാണ് ഫഹദ് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ചലച്ചിത്ര ജീവിതം: ഫഹദിന്റെ ആദ്യ ചിത്രം കയ്യെത്തും ദൂരത്ത് കാര്യമായ ചലനങ്ങളൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും അതിലെ മനോഹരമായ ഗാനങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടവയായിരുന്നു. പിന്നീട് പഠനത്തിനായി വിദേശത്തേക്ക് പോയ ഫഹദ് തിരിച്ചു വരുന്നത് മലയാള സിനിമയിലെ നവീന സംരംഭമായ കേരള കഫേയിലൂടെയാണ്. ഇതിലെ മൃത്യുഞ്ജയം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ഫഹദ് തന്റെ തിരിച്ചുവരവ് അറിയിച്ചു. ഒരുപാട് നിരൂപക ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു കഥാപാത്രമായിരുന്നു അത്. സമീർ താഹിർ സംവിധാനം ചെയ്ത ചാപ്പാക്കുരിശ് എന്ന ചിത്രമാണ് ഫഹദ് ഫാസിലിന്റെ ചലച്ചിത്ര ജീവിതത്തിൽ വഴിത്തിരിവായത്. ടെസ്സയെ ചതിക്കുന്ന വില്ലൻ, മരണത്തിന് പോലും തോൽപ്പിക്കാനാവാത്ത കാമുകനായ റസൂൽ, മൂന്നാറിലെ അലോഷി, യുവനേതാവ് ഐമനം സിദ്ധാർത്ഥൻ, ഇടുക്കിക്കാരൻ മഹേഷ്, കുമ്പളങ്ങിയിലെ ഷമ്മി, പേര് പോലും കൃത്യമാണെന്ന് തീർച്ചയില്ലാത്ത കള്ളൻ പ്രസാദ് എന്നീ കഥാപാത്രങ്ങളെ ഫഹദ് ഫാസിൽ മികച്ചതാക്കി. ഡയമണ്ട് നെക്ലേസ്, 22 ഫീമെയിൽ കോട്ടയം, അന്നീം റസൂലും, ആമേൻ, ഒരു ഇന്ത്യൻ പ്രണയകഥ, ഇയോബിന്റെ പുസ്തകം, ബാംഗ്ലൂർ ഡേയ്സ്, മഹേഷിന്റെ പ്രതികാരം, തൊണ്ടിമുതലും ദൃക്സാക്ഷിയും, കുമ്പളങ്ങി നൈറ്റ്സ്, വരുത്തൻ എന്നിവയാണ് ഫഹദിന്റെ ശ്രദ്ധേയമായ മറ്റു ചിത്രങ്ങൾ. മികച്ച സഹനടനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം 2017 മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം 2013 അദ്ദേഹത്തിന് ലഭിച്ചു. മലയാളത്തിലെ മികച്ച നടനുള്ള 63rd ഫിലിംഫെയർ പുരസ്കാരം സൗത്ത് 2013 അദ്ദേഹത്തിന് ലഭിച്ചു. കൂടാതെ 2012 60th ഫിലിംഫെയർ പുരസ്കാരം സൗത്തിൽ മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചിരുന്നു. മികച്ച രണ്ടാമത്തെ നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിന് 2011 അർഹനായി. Trusted tradition of 155 years. Chemanur International Jewelers.